ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഇത് റീന. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നുറുക്ക് ഗോതമ്പ് വെച്ചിട്ടുള്ള ഒരു ഡിഷാണ്. നുറുക്ക് ഗോതമ്പ് ഫൈബർ റിച്ചാണ്, ബ്ലഡ് ഷുഗർ കൺട്രോൾ ചെയ്യും, പിന്നെ ഡൈജസ്റ്റീവ് ഹെൽത്ത് തരും, അങ്ങനെ ഒത്തിരി ഗുണങ്ങളുണ്ട്. നമുക്ക് എങ്ങനെ അത് പ്രിപ്പയർ ചെയ്യണമെന്ന് നോക്കാം. ഇത് വളരെ രുചികരവും ഹെൽത്തി ആയിട്ടുള്ളൊരു ഡിഷാണ്. അതുപോലെ തന്നെ വണ്ണം കുറയാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് നല്ലൊരു ഫുഡാണ്. ഓഫീസിൽ ജോലി ചെയ്യുന്നവർക്കും നമ്മുടെ കുട്ടികൾക്കും എല്ലാം ലഞ്ചായിട്ട് കൊടുത്തു വിടാം. അത് ഏറ്റവും എളുപ്പമാണ് അമ്മമാർക്ക് ഇത് ഉണ്ടാക്കാൻ. ഞാനിവിടെ യൂസ് ചെയ്തേക്കുന്നത് ചിക്കനാണ്. ചിക്കൻ മിൻസ് ചെയ്താണ് യൂസ് ചെയ്തേക്കുന്നത്. മിൻസ് ചെയ്യാതെ യൂസ് ചെയ്യാം. ക്യൂബ്സ് ആക്കി കട്ട് ചെയ്ത് നമുക്കതിനകത്ത് കുറച്ച് എണ്ണയിൽ വറുത്ത് എടുത്ത് നമുക്കത് യൂസ് ചെയ്യാവുന്നതാണ്. ചിക്കൻ ഇല്ലെങ്കിലും സാരമില്ല, ബീഫ്, മട്ടൻ, മുട്ട എല്ലാം ചേർക്കാം നമുക്ക് ഇതിനകത്ത്. ഇതിലിടേണ്ട സാധനങ്ങളൊക്കെ ഞാൻ പറയാം. വെള്ളക്കടല പുഴുങ്ങി നമ്മളത് എടുത്തിട്ടുണ്ട്. പിന്നെ പാഴ്സ്ലി അരിഞ്ഞതുണ്ട്, കുക്കുംബർ അരിഞ്ഞതുണ്ട്, ഫെറ്റ ചീസ്, അതുപോലെ തന്നെ ഒലിവ് ഓയിലും. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്താണ് കഴിക്കേണ്ടത്. പാഴ്സലി ഇതിനകത്ത് ഇടുന്ന ഏറ്റവും രുചികരമാണ്. അത് ഇട്ടെങ്കിൽ അതിൻ്റെ തനതായ രുചി വരത്തുള്ളൂ. പിന്നെ നമ്മുടെ വീട്ടിൽ ലെറ്റ്യൂസ് ഉണ്ടെങ്കിൽ അതിടാം. പിന്നെ വേറെ വെജിറ്റബിൾസ് ഉണ്ടെങ്കിൽ അതിടാം. നമുക്ക് വേറെ കറികളാണ് അവിടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്കതും യൂസ് ചെയ്ത് കഴിക്കാം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം.